വടക്കാഞ്ചേരി അപകടത്തിന്റെ സിസിടിവി ദൃശ്യങ്ങൾ ജനം ടിവിക്ക്. ഡ്രൈവർ ജോമോൻ രക്ഷപ്പെടുന്ന ദൃശ്യങ്ങളും ജനം ടിവിക്ക്. ജില്ലാ പോലീസ് മേധാവിയോടും ഡിവൈഎസ്പിയോടും ഉൾപ്പെടെ ജോമോൻ പറഞ്ഞത് താൻ ടൂർ ഓപ്പറേറ്ററാണ് എന്നാണ്. വിവരങ്ങളുമായി അരുൺ ആലത്തൂർ ചേരുന്നു. അരുൺ, ആ സംഭവ സ്ഥലത്തു നിന്നും രക്ഷപ്പെടണമെന്നുള്ള ഉദ്ദേശത്തോടുകൂടി തന്നെയാണ് ജോമോൻ കള്ളം പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും രക്ഷപ്പെടുന്നത് എന്ന് മാത്രമല്ല, മാധ്യമപ്രവർത്തകരും പോലീസും ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് അയാൾ ടൂർ ഓപ്പറേറ്ററാണ് എന്നുള്ള കള്ളം പറഞ്ഞു തന്നെയാണ് അവിടെ നിന്നും മുങ്ങുന്നത്. ദൃശ്യങ്ങൾ ജനം ടിവിക്ക് ലഭിച്ചിരിക്കുകയാണ്. വിവരങ്ങൾ തീർച്ചയായും ഈ അപകടം ഉണ്ടായതിന് പുറകെ നമ്മൾ അവിടെ പരമാവധി ആളുകളിൽ നിന്ന് ഈ വിവരങ്ങൾ ശേഖരിച്ചിരുന്നു. അത്തരത്തിൽ വിവരങ്ങൾ ശേഖരിക്കുന്നതിൻ്റെ ഭാഗമായി പാലക്കാട് ജില്ലാ പോലീസ് മേധാവിയായ ആർ വിശ്വനാഥും അതുപോലെ തന്നെ DYSP അനിൽകുമാർ അതുപോലെ തന്നെ നമ്മൾ ജനം ടി വി സംഘവും ഉൾപ്പെടെ ഈ ജോമോൻ്റെ അടുത്തു നിന്നും വിവരങ്ങൾ ശേഖരിക്കാനായി ശ്രമിച്ചിരുന്നു. ആ സമയം നമ്മൾ ഈ DYSPയോടായാലും SPയോടായാലും നമ്മളോടായാലും എല്ലാം ഇയാൾ അപ്പോൾ പറഞ്ഞത് താൻ ഈ ഒരു വാഹനത്തിലെ ടൂർ ഓപ്പറേറ്റർ ആണ് എന്നുള്ളതാണ്. വാഹനത്തിൻ്റെ ഡ്രൈവർ ആണ് എന്നല്ല, ടൂർ ഓപ്പറേറ്റർ എന്ന രീതിയിൽ കളവ് പറയുകയാണ് ഇയാൾ ചെയ്തത്. മാത്രമല്ല വാഹനത്തിൽ 47 പേർ ഉണ്ടായിരുന്നുവെന്നും ഇവർ സെൻറ്റ് മേരീസ് സ്കൂളിലെ കുട്ടികളാണ് എന്ന തരത്തിൽ സ്കൂളിൻ്റെ പേര് പോലും മാറ്റിയാണ് ആദ്യഘട്ടത്തിൽ ഇയാൾ നമുക്ക് മുൻപിൽ പറഞ്ഞത് എന്നുള്ളതാണ്. കൂടുതൽ ഈ ജോമോൻ്റെ കൂടുതൽ വിവരങ്ങൾ, എന്താണ് അപകടമുണ്ടായതിന് കാരണം എന്നുള്ളത് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ ആരായാൻ ശ്രമിച്ചുവെങ്കിലും പെട്ടെന്ന് തന്നെ ജോമോൻ്റെ കൂടെ ഉണ്ടായിരുന്ന ചിലർ മൊബൈലിൽ ഈ ഒരു വൈറ്റോ മറ്റും ചിത്രീകരിക്കുന്നത് തടയുകയായിരുന്നു. ശേഷം വീണ്ടും നമ്മൾ ഇയാളുടെ പ്രതികരണം ആരാഞ്ഞപ്പോൾ അയാൾ പറഞ്ഞത് താൻ ഉറങ്ങിപ്പോയി, ഒന്നും കണ്ടില്ല എന്ന തരത്തിൽ ഒരു നുണ പറയുകയാണ് ചെയ്തത്. ആ നുണ പറഞ്ഞതിന് ശേഷം പെട്ടെന്ന് തന്നെ ഇയാൾ അവിടെ നിന്നും ഇരുട്ടിലേക്ക് മാറാനുള്ള ശ്രമം നടത്തുകയുണ്ടായി. കൃത്യം ഒരു 1:15 ഈ സംഭവം നടന്നത്. ആ സമയത്ത് 1:15 ഇയാൾ അവിടെ നിന്നും മാറാനുള്ള ശ്രമം നടത്തിയെങ്കിലും ഈ ജില്ലാ പോലീസ് മേധാവി ഒരു പോലീസുകാരനെ വിട്ട് ഇയാളെ എത്രയും പെട്ടെന്ന് സ്റ്റേഷനിലേക്ക് മാറ്റണം എന്നുള്ളത് നിർദ്ദേശം നൽകുകയായിരുന്നു. തുടർന്ന് അയാളെ അവിടെ നിന്നും സ്റ്റേഷനിലേക്ക് മാറ്റി. സ്റ്റേഷനിലേക്ക് മാറ്റിയ ആളെ പിന്നീട് ശാരീരിക ബുദ്ധിമുട്ടുകളുണ്ട് എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ വടക്കഞ്ചേരിയിലുള്ള ഒരു സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. 2:57 ഇയാളെ വടക്കഞ്ചേരിയിലുള്ള സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയത്. ആ 2:57 ആ സ്വകാര്യ ആശുപത്രിയിൽ എക്സ്റേ പരിശോധനയും മറ്റുമെല്ലാം നടത്തി അയാൾക്ക് കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല എന്നുള്ളത് കണ്ടെത്തുകയായിരുന്നു. അതിന് പിന്നാലെ 3:30 ചില ആളുകൾ വന്ന് ഇയാളെ അവിടെ നിന്നും കൂട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. തുടർന്നാണ് ഇയാൾ തിരുവനന്തപുരത്തേക്ക് കടക്കുന്നതിനുള്ള ശ്രമങ്ങളും മറ്റുമെല്ലാം നടത്തി. അഭിഭാഷകനെ കാണുന്ന ഉൾപ്പെടെയായിരിക്കണം ഇദ്ദേഹത്തിൻ്റെ ഉദ്ദേശം എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. ഏതായാലും ഈ അപകട മുനമ്പിൽ ഒരു ഡ്രൈവർ സ്വാഭാവികമായിട്ടും നമ്മൾ ഒരു മാധ്യമ സ്ഥാപനത്തോടും ഒപ്പം തന്നെ ജില്ലാ പോലീസ് മേധാവിയോടും DYSPയോടും എല്ലാം ഇത്തരത്തിൽ കള്ളം പറയുകയുണ്ടായി എന്നുള്ളതാണ്. ആ കള്ളം പറഞ്ഞത് എന്തിനാണ്, ഇയാൾ മദ്യപിച്ചിരുന്നു അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒളിക്കാൻ ഇയാൾക്കുണ്ടായിരുന്നു എന്നുള്ളതാണ് അപ്പോൾ വലിയ ചോദ്യമായി നിലനിൽക്കുന്നത്. കാരണം ടൂർ ഓപ്പറേറ്റർ, ഈ ഡ്രൈവറായ ആൾ എന്തിനാണ് ടൂർ ഓപ്പറേറ്റർ എന്ന് കള്ളം പറഞ്ഞത് എന്നുള്ളതാണ് അറിയേണ്ടതുള്ളത്. അതിൽ തന്നെ മറ്റൊരു കാര്യം, ഈ സാധാരണഗതിയിൽ നമുക്കറിയാം ഡ്രൈവർമാരെ ആളുകൾ ഏതെങ്കിലും തരത്തിൽ മർദ്ദിക്കുകയോ മറ്റോ ചെയ്യുമെന്നുള്ള ഭയം കൊണ്ടായിരിക്കാം പലപ്പോഴും ആളുകളോട് പൊതുജനങ്ങളോട് അവർ കാര്യങ്ങൾ പറയാൻ മടിക്കുന്നത്. പക്ഷേ ഇവിടെ നമ്മളൊരു മാധ്യമ സ്ഥാപനം ഒപ്പം തന്നെ പാലക്കാട് ജില്ലാ പോലീസ് മേധാവിയും DYSPയും ഉൾപ്പെടെയുള്ള ആളുകളാണ് ഇയാളിൽ നിന്ന് വിവരങ്ങൾ ചോദിച്ചത്. പക്ഷേ അവരുടെ മുൻപിലെല്ലാം വിദഗ്ധമായി നുണ പറഞ്ഞ് കബളിപ്പിച്ച് അയാൾ അവിടെ നിന്നും കടന്നു കളയുകയായിരുന്നു ചെയ്തത്. ഏതായാലും ആ കടന്നു കളഞ്ഞത് എന്തിനാണെന്ന് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഒരു വ്യക്തത ലഭിക്കേണ്ടതുണ്ട്. ഏതായാലും ആ കാര്യത്തിൽ എല്ലാം പോലീസിൻ്റെ ഭാഗത്തു നിന്ന് വിശദമായ അന്വേഷണം ഏതായാലും ഉണ്ടാവും എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കുന്നത്. നാളെ ഇയാളെ കൂടുതൽ ചോദ്യം ചെയ്യുന്നത് ഉൾപ്പെടെയുള്ള നടപടികൾ പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവും എന്നാണ് കരുതുന്നത്. ശരി അരുൺ. ഡ്രൈവർ ജോമോൻ പത്രോസ് അപകട സ്ഥലത്തു നിന്നും വളരെ വിദഗ്ധമായി രക്ഷപ്പെടുന്ന ദൃശ്യങ്ങളാണ് ജനം ടിവിക്ക് ലഭിച്ചത്. പോലീസുകാരുടെയും മാധ്യമപ്രവർത്തകരുടെയും ചോദ്യങ്ങൾക്ക് മുന്നിൽ അയാൾ പെട്ടെന്ന് തന്നെ താൻ ടൂർ ഓപ്പറേറ്ററാണ്, അപകടം എന്താണെന്നൊന്നും തന്നെ മനസ്സിലായില്ല, ഉറങ്ങിപ്പോയി എന്ന് പറഞ്ഞ് വളരെ വിദഗ്ധമായി രക്ഷപ്പെടുന്ന ദൃശ്യങ്ങൾ ആണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്, ജനം ടിവിക്ക് ലഭിച്ചിരിക്കുന്നത്. ആ ദൃശ്യങ്ങളിലേക്ക് ഒരിക്കൽ കൂടി. ഇവിടെ